Hello friends, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് പോക്കോയുടെ ഏറ്റവും പുതിയ സ്മാർട്ട്ഫോണായ പോക്കോ M2 Pro ആണ്. ബോക്സിൽ തന്നെ നമുക്ക് കാണാം ഫ്രണ്ടിൽ പോക്കോയുടെ ഒരു ബാഡ്ജിങ് അതുപോലെ M2 Pro എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മേഡ് ഇൻ ഇന്ത്യ ഇന്ത്യാസ് ക്വാളിറ്റി സ്മാർട്ട്ഫോൺ ബ്രാൻഡ് എന്നും ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട്. സൈഡിലോട്ട് വരുമ്പോൾ രണ്ട് സൈഡിലും പോക്കോയുടെ പോക്കോ M2 Pro എന്നുള്ളൊരു ബാഡ്ജിങ് ആണ്. ബാക്കിലോട്ട് വരുമ്പോൾ കുറച്ച് സ്പെസിഫിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതായത് ക്വാൾക്കോം സ്നാപ്ഡ്രാഗൺ 720G ആണ് പ്രോസസ്സർ ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 33 വാട്ട് ഫാസ്റ്റ് ചാർജിങ് ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ 6.67 ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്. പിന്നെ ക്വാഡ് ക്യാമറയാണ്, 48 മെഗാ പിക്സലിൻ്റെ നമുക്ക് സാംസങ്ങിൻ്റെ സെൻസറാണ് വരുന്നത്. അതുപോലെ തന്നെ 16 MB ഇൻ ഡിസ്പ്ലേ സെൽഫി ക്യാമറ നമുക്ക് വരുന്നുണ്ട്. ഇതാണ് ബോക്സിലുള്ള ഇൻഫർമേഷൻ. നിങ്ങൾക്ക് നമുക്ക് അൺബോക്സ് ചെയ്യാം. 2 shade ബ്ലാക്ക് കളറാണ്. അത് 4 GB 64 GB ഇൻറ്റേണലുള്ള ഫോണാണ്. ആദ്യം തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ബോക്സ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഇൻഫർമേഷൻസും അതുപോലെ തന്നെ ഒരു TPU കേസും വരുന്നുണ്ട്. ഫോൺ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഡാർക്ക് കളറിലെ TPU കേസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഫോൺ വേറെ എന്തൊക്കെയാ വരുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ. പിന്നെ ഒരു ടൈപ്പ് സി കേബിളും വരുന്നുണ്ട്. ഇത്രയാണ് ബോക്സിലുള്ളത്. ഇനി നമുക്ക് ഫോൺ ബൂട്ട് ചെയ്യാം. ബ്ലാക്ക് കളർ ഫോൺ. ഇതിൽ നമുക്ക് ഫ്രണ്ട് അതുപോലെ തന്നെ ബാക്കിലും ക്യാമറ ലെൻസും നമുക്ക് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുമാതിരിയുള്ള സ്ക്രാച്ചൊക്കെ ഇതിൽ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഒരു ടെമ്പററി ഒരു കവറിങ് അവർ തന്നിട്ടുണ്ട് നമുക്ക്. ഫോൺ ബൂട്ട് ചെയ്യാം. ഇനി നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സ് എല്ലാം ചെയ്തിട്ട് ഫോൺ ബൂട്ട് ചെയ്തെടുക്കാം. ഓക്കേ ഗൂഗിൾ. ഓക്കേ ഗൂഗിൾ. ഹേ ഗൂഗിൾ. ഹേ ഗൂഗിൾ. ഫോൺ അങ്ങനെ ബൂട്ടായി വന്നേക്കാണ്. ഫോണിൻ്റെ ഓവറോൾ ഡിസൈനും നമുക്ക് പരിശോധിക്കാം. ഫ്രണ്ടിൽ നമുക്ക് കിട്ടുന്നത് 6.67 ഫുൾ എച്ച് ഡി LCD ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയായിട്ട് ക്യാമറ ഇത് കാണാം. ഇൻ ഡിസ്പ്ലേ ക്യാമറയാണ്, 16 MP ക്യാമറയാണ് ഇത് വരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് സിം ട്രേ മാത്രമാണ് കാണുന്നത്, വേറൊന്നുമില്ല ലെഫ്റ്റ് സൈഡിൽ. റൈറ്റ് സൈഡിലോട്ട് വരുമ്പം വോളിയം റോക്കേഴ്സും അതുപോലെ തന്നെ പവർ ബട്ടനും ഫിംഗർ പ്രിൻറ്റ് സ്കാനറും നമുക്ക്
ഒന്നിച്ചാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനർ എന്നാണ് ഇതിന് പറയുന്നത്. താഴെ കാണുന്നത് നമുക്ക് 3.5 ഓഡിയോ ജാക്ക്, അതുതന്നെ ടൈപ്പ് സി പോർട്ടും പിന്നെ സ്പീക്കറും പിന്നെ മൈക്കുമാണ് വന്നിരിക്കുന്നത്. മുകളിൽ നമുക്ക് IR ബ്ലാസ്റ്ററും അതുപോലെ തന്നെ അടുത്ത മൈക്കും കാണാം. പിന്നെ ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ക്വാഡ് ക്യാമറ 48 മെഗാപിക്സലിൻ്റെ സാംസങ്ങിൻ്റെ 48 MP മെയിൻ ക്യാമറയും അതുപോലെ തന്നെ അൾട്രാ വൈഡ് 8 MP അൾട്രാ വൈഡ് ക്യാമറയും 5 MP മൈക്രോയും അതുപോലെ തന്നെ 2 MP ഡെപ്ത് സെൻസറും നമുക്ക് കാണാം. ഇതാണ് ഫോണിൻ്റെ ഓവറോൾ ഡിസൈനും അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ പറയുമ്പം ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെൻസിലും നമുക്ക് ഗൊറില്ല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഈ കേസ് ഇട്ട് കഴിയുമ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ഫോണിൻ്റെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ. ഇനി നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് പരിശോധിക്കാം. എബൌട്ട് ഫോണിൽ സിസ്റ്റം, ഇത് നമുക്ക് MIUI 11 ആണ് വരുന്നത്. MIUI 12 അപ്ഡേഷൻ വന്നിട്ടുണ്ട്. MIUI 12 അത് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് 10 ആണ് നമുക്ക് വരുന്നത്. സ്റ്റോറേജ് നമുക്ക് 64 GB ഇൻറ്റേണൽ ഉള്ളതാണ് നമ്മൾ മേടിച്ചത്, 4 GB വേരിയൻറ്റ്. അതിലിപ്പം ആപ്പും എല്ലാം കഴിഞ്ഞ് നമുക്ക് 44.51 GB അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 14,000 രൂപയാണ്. MIUI 11 ഒരു ഇൻ്റർഫേസ് ഇതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ക്വാൾകോം സ്നാപ്ഡ്രാഗൻ്റെ 720G പ്രൊസറാണ്. അതൊരു ഗെയിമിംഗ് പ്രൊസറാണ്. അതുകൊണ്ട് തന്നെ ഗെയിമിംഗ് കളിക്കാനൊക്കെ വലിയ ലാഗോ ഇഷ്യൂന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്ന് പറയുന്നത് 33 W ഫാസ്റ്റ് ചാർജറാണ്. അത് നമുക്ക് ബോക്സിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോണൊരു 1 hour അല്ലെങ്കിൽ 1.5 hours തന്നെ നമുക്ക് ഫോൺ ഫുള്ളി ചാർജ് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്താണെങ്കിൽ തന്നെ നമുക്കൊരു 1 hour ഫാസ്റ്റ് ചാർജ് ചെയ്തെടുക്കാമെന്നാണ്. പിന്നെ ഇതിൽ കുറേ ആപ്സ് നമുക്ക് ബാൻ ചെയ്ത ആപ്സൊക്കെ ഇതിൽ കുറേ വന്ന് കിടപ്പുണ്ട്. ഇന്ത്യ ബാൻ ചെയ്ത ഹലോ പോലെയുള്ള ഹലോ, പിന്നെ MI. ഇനി നമുക്ക് ക്യാമറയുടെ ആപ്പ് അവിടെ ഒന്ന് പരിശോധിക്കാം. ഇതിൽ കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാം. പ്രോ മോഡ്, അതായത് പനോരമ, നൈറ്റ് മോഡ്, പോർട്രേറ്റ്, 48 MB മെയിൻ ക്യാമറയിലുള്ള വിഷ്വൽസ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. അത് നമുക്ക് കുറച്ച് ഫോട്ടോയുടെ സാമ്പിൾസ് കാണാം. ഫോർട്ടി എയ്റ്റിൻ്റെ മെയിൻ ക്യാമറ എടുക്കുമ്പോൾ പോർട്രേറ്റ് മോഡ്, നൈറ്റ് മോഡ്, നൈറ്റ് മോഡ് ഇച്ചിരി താമസമുണ്ട്. പ്രോ മോഡ്, പ്രോ മോഡിൽ നമുക്ക് കുറേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം. പിന്നെ സൈഡിലോട്ട് വന്നാൽ സ്ലോ മോഷൻ നമുക്ക്
960 FPS എടുക്കാം, മാക്സിമം 960 FPS എടുക്കാം. പിന്നെ 240 FPS, പിന്നെ 120 FPS. ഈ മൂന്ന് ഓപ്ഷനാണ് നമുക്ക് സ്ലോ മോഷനിൽ കിട്ടുന്നത്. പിന്നെ ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ വീഡിയോ